വണ്ടി ഓടിച്ചത് ഞങ്ങൾ പിനക്കിൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊടൈക്കനാലിലെ സൂയിസൈഡ് പോയിന്റ് നിൽക്കുന്ന ഒരു പ്രതീതിയാണ്. ഇത് താഴെ നിന്ന് ഇങ്ങനെ കോടമഞ്ഞ് കയറി വരുന്നു. അടിപൊളി സീനറി. ഇതേ നോക്കിയേ, എന്ത് രസമാണ് നോക്കി കേട്ടോ. നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇത്. പക്ഷേ ഈ മിസ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് അങ്ങ് മെൽബൺ വരെ കാണാമായിരുന്നു. അത്രയ്ക്ക് രസമാണ് ഇത്. അതെ, പക്ഷേ ഇത് വേറൊരു അനുഭവം. അതെ, ഇത് കണ്ടോ, മിസ്റ്റ് ഇങ്ങനെ കയറി വരുന്നതുണ്ടോ, അത് ഭയങ്കര സെറ്റപ്പ്. പിന്നെ അതേ അവരെല്ലാം അവിടെയുണ്ട്. അവിടെ ഒരു ചെറിയൊരു ഈ ടെലികമ്മ്യൂണിക്കേഷൻ്റെ ഒരു ടവർ പോലെ അവിടെ കാണാം. പിന്നെ അത് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മിസ്റ്റായി വരുന്നേ ഉള്ളൂ. കുറച്ച് മലനിരകളൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് പിനക്കിൾ എന്നാണ് ഇത് പറയുന്നത്. ഭയങ്കര രസം. ഇപ്പോഴും നമുക്കത് ട്രാക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളന്ന് നേരത്തെ പറഞ്ഞ ഹെലിപ്പാഡ് അവിടുന്ന് അതേ ആ മലയുടെ മേളിൽ കൂടി ഇങ്ങനെ കയറി ഇങ്ങനെ പൊക്കത്തി വന്നിട്ട് അവിടുന്ന് ഇവിടെ വന്ന് ഞങ്ങളിപ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അടിപൊളി ഒരു സെറ്റപ്പ് സ്ഥലം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മൗണ്ട് വില്ലിംഗ്ടണിലേക്കുള്ള യാത്രയിലാണ്. നേരത്തെ കണ്ട പോലെയുള്ള ഒരു ഭയാനകമായിട്ടുള്ള ഒരു ഘടകപരമായിട്ടുള്ള ഒരു പാതയാണിത്. അപ്പോൾ നമ്മൾ ആദ്യമേ ഓർത്തിരുന്നു മൗണ്ട് വില്ലിംഗ്ടൺ പോകണ്ട, നമുക്ക് നേരെ ലിക്കോളായിക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ തീരുമാനം ഞങ്ങൾ മാറ്റി. ഞങ്ങൾ മൗണ്ട് വെല്ലിംഗ്ടണിലേക്ക് കൂടി പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഇതാണ് ട്രാക്ക്. ആഹാ, കേട്ടായിരുന്നു കേട്ടോ. നമ്മൾ മൗണ്ട് വില്ലിംഗ്ടണിലേക്ക് പോകുന്ന റൂട്ടാണ്. ഈ റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര പ്രയാസമുള്ള
4 വീൽ ഡ്രൈവ് മാത്രം വരുന്ന റൂട്ടാണ്. അത് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് കല്ലും ഭയങ്കര കുഴിയും വല്ലാത്തൊരു ട്രാക്കാണ്. ഏറ്റവും ബെസ്റ്റ് ഇത് ഈ പൂക്കളാണ്. ഇതോ നല്ല ഇവിടെയെല്ലാം മഞ്ഞ് വീഴുന്നതാണ്, ഐസ് വീഴുന്ന മലകളാണ് ഇതെല്ലാം. എന്ത് കാട്ടുപൂക്കളാന്ന് നോക്കി, അതെ പല കളറിലുള്ള കാട്ടുപൂക്കൾ. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു പ്രദേശമാണ്. കേട്ടോ, നമ്മുടെ ജോമറ്റ് മാണി മുകളിൽ നിന്ന് വീഡിയോ എടുക്കുന്നു. ഇത് രസം നോക്കി. ഇത് അവിടെ താഴെ ഒരു നല്ലൊരു വാട്ടർഫോൾ കാണാം. നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ. ആഹാ, അപ്പോൾ ഇതൊക്കെ ഇവിടെയൊക്കെ വന്ന് ഈ ഒരു സീനറിയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 4 വീൽ ഡ്രൈവ് ഒക്കെ വേണം. അല്ലെങ്കിൽ ആ വഴിയൊക്കെ കണ്ടില്ലേ, അതുപോലെ അടിച്ച് തകർത്ത് കയറി വരണം. നല്ലതായിട്ട് വണ്ടി ലിഫ്റ്റ് ചെയ്തില്ലെങ്കിലും പോരും. കാരണം നമ്മുടെ കൂടുതലുള്ള ലൂക്കിൻ്റെ വണ്ടിയൊക്കെ ലിഫ്റ്റ് ചെയ്യാത്ത വണ്ടിയാണ്. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാതെ വന്നു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മൗണ്ട് വെല്ലിംഗ്ടൻ്റെ ടോപ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മൗണ്ട് വെല്ലിംഗ്ടൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ഒന്ന് കാണേണ്ടതാണ് കേട്ടോ. കിടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരാ, കിടിലൻ. ആ മേഘം ഇങ്ങനെ, എന്താ രസം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഓഫ് റോഡെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒരു മാക്കുണ്ട്. മാക്ക് വന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ഡ്രൈവിൻ്റെ ബാക്കി പത്രം കാണണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയിലേക്ക് നോക്കിയാൽ മതി. വണ്ടിയൊക്കെ വളരെ നീറ്റാക്കി അടിപൊളിയായിട്ട് കൊണ്ടുവന്നാണ്. ഇത് നോക്കി ഉണ്ടോ, റൂബിക്കോൻ്റെ ഒക്കെ കിടപ്പ് കണ്ടോ, കംപ്ലീറ്റ് ചെളിയായി. ഇതാണ് ഈ ഓഫ് റോഡിന് പോയാലുള്ള ഒരു ഗുണം. ഇതുപോലെ ചെളി പിടിപ്പിച്ച് നമുക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെ എൻ്റെ വണ്ടിയാണേലും ഇതോ കംപ്ലീറ്റ്. ഇനിയിപ്പോൾ ഇത് വൃത്തിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പണി. ലൂക്കിൻ്റെ വണ്ടി ഇതുപോലെയൊക്കെ തന്നെയായി കേട്ടോ, കംപ്ലീറ്റ് ചെളി പിടിച്ച് ആ പടം മൊത്തം പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് ഓഫ് റോഡിന് പോയി കഴിഞ്ഞെന്നുള്ള ഒരു ബാക്കി പത്രമാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെനക്കെട്ട ഒരു പണിയാണ്. ഇനി ചെന്നിട്ട് ഒരു ദിവസത്തെ പരിപാടി. ഇത് കംപ്ലീറ്റ് വാക്വം ചെയ്ത് ഇതിൻ്റെ അടി മുഴുവൻ പ്രഷർ വാഷർ ചെയ്ത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിവേ അതൊക്കെ പാർട്ട് ഓഫ് ഗെയിം. അതുപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞങ്ങളുടെ കൂട്ടത്തിൽ 2 പേരും കൂടി ഉണ്ടായിരുന്നു. അവർ 2 പേരും ഇന്നലെ അവർക്ക് പോകേണ്ടത് കൊണ്ട് അവർ പോയി. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ അവർ ലിക്കോളായി വന്നു കഴിഞ്ഞ് ഞങ്ങളവിടെ ക്യാമ്പ് ചെയ്യുമായിരുന്നു. പക്ഷേ അവർ ഒരു 2-3 മണിക്കൂർ ജേണി ചെയ്ത് കഴിഞ്ഞാൽ മെൽബൺ അവർക്ക് പോരേണ്ടത് കൊണ്ട് അവർ 2 പേരും ഇന്നലെ തന്നെ പോന്നു. എങ്ങനെയുണ്ടായിരുന്നു ജോണേ? നമ്മൾ പല പ്രാവശ്യം പോയിട്ടുള്ളതാണ്, പക്ഷേ ഇന്നലത്തെ ഇച്ചിരി എക്സ്ട്രീം ആയിരുന്നു അല്ലേ? ഇന്നലെ നല്ല എക്സ്ട്രീം ആയിരുന്നു. ഇവിടെ പല റേഞ്ച് ഉണ്ട്, നമ്മളത് നോക്കി പോകണം മാത്രമേ ഉള്ളൂ അതിൻ്റെ അകത്ത് കേസ് കേട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലോങ് ഡ്രൈവ് ഉണ്ട്. കാരണം ഒരു 128 കിലോമീറ്റേഴ്സ് മേളിലുണ്ടായിരുന്നു നമ്മൾ ഇന്നലെ ഡ്രൈവ് ചെയ്തതിൽ. ട്രാക്ക് മാത്രം, ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പകുതി ഹെവി ട്രാക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മൾ മറ്റേ ഗ്രാവൽ റോഡായിരുന്നു. പക്ഷെ നമുക്ക് അറിയാവുന്ന വഴിയാണെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും പോയിട്ടുള്ള ഗൈഡൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അതുപോലെ നോക്കിയിട്ട് വേണം പോകാൻ. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഗൈഡൻസിൻ്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകം എനിക്കൊരു എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഒരു പ്രത്യേക ഒരു താങ്ക്സ് ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാവരും അല്ലേ, ഞങ്ങളുടെ ഗുരുവാണ് പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ മെൽബണിൽ തന്നെ ഉള്ളതാണ് പുള്ളി. ഈ ഓഫ് റോഡിൻ്റെ അഗ്രഗണ്യനാണ്. അപ്പോൾ പുള്ളിയുടെ പേരെന്ന് പറഞ്ഞാൽ ജെറി. അപ്പോൾ ജെറിബായിക്ക് എ ബിഗ് താങ്ക് യു അല്ലേ. ജെറിബായി ആണ് ഞങ്ങളെ കംപ്ലീറ്റ് ലീഡ് ചെയ്ത് ഈ പറഞ്ഞ ഗൈഡ് ചെയ്ത് ഇവിടെ ആയിരുന്നു പുള്ളി. ഞങ്ങളുടെ അടുത്ത് ഇല്ലായിരുന്നു, പക്ഷേ പുള്ളി ഞങ്ങൾക്ക് എല്ലാ നിർദ്ദേശങ്ങളും തന്ന് ഞങ്ങൾ ഈ പറഞ്ഞ ട്രാക്കിൽ കൂടെ കയറ്റി ഇപ്പുറത്ത് കൊണ്ടുവന്ന് കംപ്ലീറ്റ് കാര്യങ്ങൾ തന്ന് ജെറിയാണ്. ജെറിക്ക് ഒരു ബിഗ് താങ്ക് യു. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ റിക്കവറി ഗിയർ എല്ലാം ഉണ്ടായിരിക്കണം. അത് വെച്ചിട്ട് നമ്മൾ പോകാവുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും 2 വണ്ടി മിനിമം എങ്കിലും കാണണം. റിക്കവറി ഗിയർ ഉണ്ടായിരിക്കണം, അതില്ലാതെ പോകരുത്, അല്ലെങ്കിൽ പണിയാവും. പിന്നെ ജോമന്റെ എങ്ങനെയുണ്ട്? ജോമന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് തോന്നുന്നു അല്ലേ? എന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അത് ഇത്ര എക്സ്ട്രീം ആയിട്ട് എന്റെ വണ്ടി എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഒരു ധൈര്യം ഇല്ലായിരുന്നു. ഇവരോടെ പോയി പണി പഠിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഒരു എൻജോയ്മെന്റ് ആയിരുന്നു. എന്നെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് എൻ്റെ കൊളീഗ്സ് ആയിട്ടുള്ള വെള്ളക്കാര് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ട്രിപ്പായിരുന്നത്. അവര് ഓൾ ഓവർ ഓസ്ട്രേലിയ ഹൈ കൺട്രിയിൽ ഹയസ്റ്റ് പോയിന്റ് പിനാക്കിൾ പോലത്തെ ആ ട്രിപ്പ് അവരെന്നും അവര് പലരും ക്യൂൻസ്ലാൻഡ് അവിടെ നിന്നൊക്കെ വന്നിട്ട് ചെയ്തു പോകുന്ന ഒരു ട്രിപ്പായത്. ആ ട്രാക്കിൽ കൂടെ നമ്മൾ അത് എനിക്ക് വളരെ വർഷങ്ങളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്ന കാര്യമാണ്. അത് യാഥാർത്ഥ്യമായി. ആ കാര്യത്തിൽ പൂർണ്ണ സംതൃപ്തിയാണ്. പ്രതീക്ഷയെക്കാളും ഹാർഡുമായിരുന്നു. നല്ല ട്രിപ്പായിരുന്നു. നമ്മൾ പ്രതീക്ഷയിലേക്കും കൂടുതൽ ഹാർഡായിരുന്നു. ഇതുവരെ ചെയ്തതിലേക്കും ഏറ്റവും നല്ല ട്രിപ്പായിട്ട് തോന്നി. നെക്സ്റ്റ് ടൈം ഓൾ ദ വേ ടു ഹോത്തം. ഫുൾ ഹൈ കൺട്രി, ലിക്കോള ടു മൗണ്ട് ഹോത്തം ഡ്രൈവ് കൂടി. അപ്പം ഇതിപ്പോ ഇപ്പം ഹാഫ് ചെയ്തു, നെക്സ്റ്റ് ഹാഫ് കൂടെ ചെയ്യാം. ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്യണം. ഒരു ദിവസോടെ. അടിപൊളി ട്രിപ്പായിരുന്നു. നല്ലതായിട്ട് എൻജോയ് ചെയ്തു. ലൂക്കിന്റെ കൂടെ ആയിരുന്നു ഞാൻ ഫുൾ ടൈം. അതുകൊണ്ട് വണ്ടി 4 വീൽ ട്രാക്കിലൂടെ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ വളരെ കോർഡിനേറ്റ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു. എല്ലാവർക്കും ആ ഒരു ഗൈഡൻസ് ഉള്ളത് കൊണ്ട് കറക്റ്റായിട്ട് അറിയാമായിരുന്നു. നമ്മൾ ആ ട്രാക്ക് കൂട്ടെങ്ങും പോയില്ല. പിന്നെ സേഫ് ആയിട്ടാണ് പ്ലാൻ ചെയ്ത് പോയതുകൊണ്ട് എല്ലാവരും സേഫ് ഡ്രൈവേഴ്സ് ആയിട്ടാണ് പോയത്. കാണുമ്പോഴും ആരും പോയില്ല. അതുകൊണ്ട് വളരെ കോർഡിനേറ്റർ ആയിരുന്നു.
നല്ലതായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു. ഇതിനകത്ത് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാവരും ഓരോ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്നവരാണ്. പക്ഷേ ഇന്നലെ ഞങ്ങൾ ഈ ട്രിപ്പിൽ ഇന്നലെ കിടക്കാൻ നേരത്ത് എല്ലാവരും ഒരു 2 പെഗ്ഗൊക്കെ കഴിച്ച് ആ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സംഭവം നമ്മളെല്ലാവരും കഴിച്ചുള്ളൂ. നമ്മൾ അങ്ങനെ അടിച്ച് പൂസായി പാമ്പായി അങ്ങനെയൊന്നും ഉള്ള ഒരു ട്രിപ്പിൽ നമുക്കത് ആ എൻജോയ്മെൻറ്റ് കിട്ടത്തില്ല അങ്ങനെയൊക്കെ പോയി കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ട്രിപ്പുകൾ പോകുമ്പോഴത്തേക്കും നമ്മൾ ആൽക്കഹോൾ കഴിവത് ഒഴിവാക്കാമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. ആ ട്രിപ്പ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൽക്കഹോൾ അവോയ്ഡ് ചെയ്യണം. അതാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ ശരിക്കും ഇന്നലെ മൗണ്ട് വെല്ലിംഗ്ടണിലേക്ക് പോയ ആ ഒരു ട്രാക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയത്. നമ്മളാരും അങ്ങനെ മദ്യമൊന്നും കഴിച്ചിട്ടുള്ള ഒരു പരിപാടിയല്ലായിരുന്നു. അപ്പോൾ അത് തന്നെ ഇതിൻ്റെ വലിയൊരു കാര്യം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ വാച്ച് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് താങ്ക് യു വെരി മച്ച്. അപ്പോൾ അടുത്ത ട്രിപ്പിന് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു വെരി മച്ച്.